ദർശനമല്ല. ഒരാക്രമണവും ഈ ദർശനത്തിനെതിരെ വരില്ല. ഈ ദർശനം എതിരാളി അരമണിക്കൂർ കേട്ട് കഴിയുമ്പോൾ അവൻ ഇതിന്റെ പേര് യാജ്ഞവൽക്യ ദർശനം എന്നുള്ളത് മാറ്റി അവന്റെ നേതാവിന്റേതാക്കി അവിടെ പഠിപ്പിക്കും. അപ്പോഴും പ്രയോജനം ഇത് തന്നെയാണ്. അതിനെനിക്ക് വിരോധമൊന്നുമില്ല. പേര് അവനിട്ട ഒരു വിരോധമില്ല. ഇന്നുണ്ടായാലും ഇത് മനോഹരമാണ്. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലാതെ മറ്റു മതങ്ങളുടെ രംഗവേദികളിലൊക്കെ ആശയവിനിമയം നടത്താറുണ്ട്. ഒരു വർഷം ആശയവിനിമയം നടത്തിക്കഴിഞ്ഞാൽ അടുത്ത വർഷം ഈ സാധനം എല്ലാം ഒന്നാന്തരം ബുക്കിലെറ്റാക്കി അവരുടെ ഒരു വലിയ ആചാര്യന്റെ പേരും വെച്ച് ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ കൊണ്ടുതരുമ്പം എനിക്ക് സന്തോഷം ഉണ്ടാകാറുണ്ട്. പേര് മാറിയാലും വീഞ്ഞ് പഴയതാണല്ലോ. അല്ലാതെ നിങ്ങളുടെ കൂട്ട പേരിനോട് എനിക്ക് വികാരമില്ല. കാരണം ഞാനിത് പഠിച്ചതായതുകൊണ്ട്. നിങ്ങൾ പഠിക്കാത്തതായതുകൊണ്ട് പേരിനോടുള്ള വികാരമേ ഉള്ളൂ. നിങ്ങളും അവരും തുല്യരാണ്. ഇത് ഭാരതീയം എന്ന് പറഞ്ഞ് പഠിപ്പിക്കണമെന്നും എനിക്ക് വലിയ വികാരമില്ല. കാരണം അങ്ങനെ ഒരു തീയനില്ല. ഭാരതീയൻ ഉണ്ടെങ്കിൽ ഭാരമാ അവന്റെ തലയെ മുഴുവൻ. ആ ഭാരമുള്ള തീയൻ ഭാരതീയൻ. കാരണം ഇത് എഴുതിയവരാരും അങ്ങനെയുള്ള പ്രയോഗമൊന്നും പ്രയോഗിച്ചില്ല. ഇത് സനാതന സത്യമാണ്. ഈ ലോകത്തിന്റെ ഏത് മൂലയെ കൊണ്ടുപോയാലും ഇതിന് മാർക്കറ്റാ. സൂപ്പർ സാധനമാ. കയ്യിലുണ്ടോ വിൽക്കും. കയ്യിലില്ലാത്തവൻ അസൂയ തോന്നും. പറഞ്ഞിട്ട് കാര്യമില്ല. പഠിച്ച് കയ്യിലുണ്ടാക്കുക.